കോഴിക്കോട് ജില്ലയിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്യുകയാണ്. തത്സമയം ഓൺലൈൻ മെമ്പർഷിപ്പിനെ വിശ്വാസ്യതയുള്ളതാക്കി മാറ്റുക. അങ്ങനെ മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകളെല്ലാവരും പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടിനോട് യോജിച്ച് നിൽക്കുന്നവരാണ് എന്ന് ഇങ്ങനെ ഉറപ്പു പറയാൻ സാധിക്കും. ഇങ്ങനെയെല്ലാമുള്ള ധാരാളം പ്രചരണങ്ങളെന്നുണ്ടായി, പക്ഷേ ആ പ്രചരണങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് 2014 വിജയകരമായി നാം നമ്മുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം പൂർത്തിയാക്കിയത്. 11 കോടി ആളുകളാണ് അന്ന് പാർട്ടിയുടെ പ്രാഥമിക മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളത്. ആ മെമ്പർമാരെ മുഴുവനും തന്നെ നമ്മുടെ മെമ്പർഷിപ്പിന്റെ ഒരു രജിസ്റ്ററിൽ ഉൾപ്പെടുത്താനും അവരുമായിട്ടെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മുടെ രാഷ്ട്രീയ നിലപാടിനോട് കൂടെയാണ് അവരെല്ലാവരും എന്ന് ഉറപ്പുവരുത്താനും സാധിച്ചു എന്നുള്ളതാണ് 2014 നമ്മുടെ ഓൺലൈൻ മെമ്പർഷിപ്പിന്റെ ആധികാരികത സമൂഹം തിരിച്ചറിഞ്ഞത്. 2019 വീണ്ടും നാം ഈ പ്രവർത്തനം നടത്തി. അന്നും ഇതേപോലെ വലിയ വിഭാഗം ആളുകളെ പാർട്ടിയുടെ കൂടെ ചേർക്കാൻ വേണ്ടി തയ്യാറായി. 2014 മെമ്പർഷിപ്പ് പ്രവർത്തനം കഴിഞ്ഞതിനു ശേഷം അതിന്റെ കാലാവധി 2020 പൂർത്തിയായതാണ്. പക്ഷേ 2020-ലും 2021-ലും ഒക്കെ കോവിഡിന്റെ കാലഘട്ടമായതുകൊണ്ട് നമുക്ക് മെമ്പർഷിപ്പ് പ്രവർത്തനം വീണ്ടും നടത്താൻ വേണ്ടി സാധിച്ചില്ല. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഈ പ്രാവശ്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു ശേഷം 2024 വരുന്ന 6 വർഷത്തേക്കുള്ള പ്രാഥമിക മെമ്പർമാരെ ചേർക്കുന്ന പ്രവർത്തനത്തിന് പാർട്ടി നേതൃത്വം കൊടുക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത് ജനാധിപത്യം എന്നുള്ള ആശയമാണ്. ആ ജനാധിപത്യത്തെ ജീവവായു പോലെ സൂക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ടാണ് കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ സ്ഥിരതയോടുകൂടി നിലനിൽക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നത് നമ്മുടെ പാർട്ടിയുടെ അടിസ്ഥാന ആശയങ്ങളിൽ ജനാധിപത്യം ഉൾപ്പെടുന്നുകൊണ്ടാണ്. ജനാധിപത്യം എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു വാചക കസർത്തല്ല, അല്ലെങ്കിൽ ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള കേവലം ഒരു പദപ്രയോഗം മാത്രമല്ല. ജനാധിപത്യം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആശയമാണ്. അത് പാർട്ടിയുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ട് നാം കൊണ്ടുനടക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് കൃത്യമായ ഇടവേളകളിൽ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കാനും പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലേക്കും പുതിയ ആളുകളെ ചുമതലയിലേക്ക് കൊണ്ടുവരാനുമെല്ലാം നാം ശ്രദ്ധാലുക്കളാകുന്നത്. പുതിയ പുതിയ മേഖലയിലേക്ക് പാർട്ടി എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നത് അതുകൊണ്ടാണ്.